हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण। ശ്രീ കൃഷ്ണ. എല്ലാവർക്കും माता जी प्रणाम। माता जी എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനിധി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഈശോപനിഷത്തിലെ ധ്യാനം കണ്ടു. അതുപോലെ ഒന്നാമത്തെ മന്ത്രവും നമ്മൾ നോക്കിക്കഴിഞ്ഞതാണ്. ധ്യാനം ആരാണ് ഒന്ന് ചൊല്ലുക? ചൊല്ലാമോ? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഭഗവാൻ സത്യമാണ് അല്ലെ, പൂർണ്ണമാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എന്തും, ഈ പ്രപഞ്ചം അതുപോലെ മറ്റുള്ളവയും എല്ലാം പരിപൂർണാണ്. ആ പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അപ്പൊ ഭഗവാൻ സ്വയം സമ്പൂർണനാകയാല് അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലോ അവിടുന്ന് എന്തെങ്കിലും കോട്ടം സംഭവിക്കുന്നുണ്ടോ? ഇല്ല. അദ്ദേഹം അവിടുന്ന് സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുകയാണ് ചെയ്യണേ. അതാണ് ഈ ധ്യാന മന്ത്രത്തിന്റെ അർത്ഥം. ഇനി ഒന്നാമത്തെ മന്ത്രം ആരാ ചൊല്ലുന്നേ? हरे कृष्ण माता जी। ചൊല്ലു चलो ईशावास्यमिदं सर्वं यत्किञ्च जगत्यां जगत् तेन त्यक्तेन भुञ्जीत मा कृतः सत्यसिद्धनम्. हरे कृष्ण. ഹരേ കൃഷ്ണ. അപ്പോ ഒന്നാമത്തെ മന്ത്രം ഈശാവാസ്യം ഇതം സർവം അല്ലെ, ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ്. നമ്മൾ ഭഗവത്ഗീതയിലും അത് തന്നെയാണ് പഠിച്ചത് അല്ലെ. അതുകൊണ്ട് ഒരാൾ എന്ത് ചെയ്യണം? തേന ത്യക്തേന ഭുഞ്ചീത മാഘൃത കസ്യസി ധനം. അപ്പോ ഒരാള് തനിക്ക് നീക്കി വെക്കപ്പെട്ട ഓരോരുത്തർക്കും ഓരോ കോട്ട നിശ്ചയിച്ചിട്ടുണ്ടാവും അല്ലെ. ആ നീക്കി വെക്കപ്പെട്ട അർഹമായത് മാത്രാണ് നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കാവൂ അല്ലെ. വായു, വെള്ളം ഒക്കെ ഉണ്ട് അല്ലെ. നമ്മൾ നിത്യം നമ്മൾ ഈ പ്രകൃതിയിൽ നിന്നുള്ള പല വസ്തുക്കൾ ഉപയോഗിച്ചാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് അല്ലെ. ജീവസന്ധാരണത്തിന് വേണ്ടുന്നതൊക്കെയും ഭഗവാൻ നമുക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അതിന്റെ കോട്ട മാത്രാണ് അവരവര് സ്വീകരിക്കാവൂ. മറ്റുള്ളവരുടെ ധനം ഒന്നും ആഗ്രഹിക്കരുത്. ധനം എന്ന് വെച്ചാൽ അതിലെല്ലാം പെടും, ഭൗതികമായിട്ടുള്ള വസ്തുക്കളും ഒക്കെ. ഇപ്പോ ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു ഹാപ്പനിങ് പറയുകയാണെന്നുണ്ടെങ്കിൽ
പ്രായമായി 80 വയസ്സായ ഒരാള് ഹോസ്പിറ്റലൈസ്ഡ് ആയി. വലിയ അസുഖമൊക്കെ ആയിരുന്നു. ഹാർട്ട് ഫെയിലിയർ ആണ്, അങ്ങനെ കിഡ്നി ഒന്നും ശരിക്കും ഫങ്ഷൻ ചെയ്യണില്ല, അങ്ങനെയൊക്കെ ആയിട്ട് അഡ്മിറ്റഡ് ആയി. അങ്ങനെ 2 ആഴ്ച അവിടെ ICUലും റൂമിലും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് പുറത്ത് വന്നു ഡിസ്ചാർജ് പറഞ്ഞപ്പോഴേ ബില്ല് വരികയാണ്. വലിയൊരു തുകയുടെ ബില്ലാണ് വരുന്നത്. 7-8 ലക്ഷത്തോളം വന്നിരിക്കുകയാണ് ബില്ല്. അപ്പോഴ് അദ്ദേഹം ഈ ബില്ല് നോക്കിയിട്ട് അദ്ദേഹം കരയാൻ തുടങ്ങി, കരഞ്ഞു തുടങ്ങി. അപ്പോഴേ ഹോസ്പിറ്റലിൽ ഉള്ള നേഴ്സ് അവര് എല്ലാരും ചോദിക്കാൻ തുടങ്ങി, എന്താണ് അങ്ങ് കരയണത്, അങ്ങയുടെ കയ്യിൽ പണം ഇല്ലേ അടയ്ക്കാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അല്ല, എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്, ഇത് അടയ്ക്കാൻ പണം ഇല്ലാഞ്ഞിട്ടല്ല ഞാൻ കരയുന്നത്, എനിക്ക് ഇത്രയും ദിവസം ഓക്സിജൻ ഒക്കെ തരികയുണ്ടായി ഹോസ്പിറ്റലില്, അപ്പൊ അതിൻ്റെയൊക്കെ ചാർജസ് ഞാൻ നോക്കുമായിരുന്നു. അപ്പൊ നോക്കുമ്പോ അതിനൊക്കെ വലിയ എമൗണ്ട് ആണ് അല്ലേ വന്നിരിക്കണേ, ഓരോ സിലിണ്ടറിനും വലിയ വലിയ എമൗണ്ട് ആണ് ചാർജ് ചെയ്തിരിക്കണേ. അപ്പോഴും പറയാണ്, ഞാൻ 80 വയസ്സ്, ഇത്രയും കാലം ഞാൻ ഈ പ്രകൃതിയിൽ നിന്നല്ലേ ഈ ഭഗവാന്റെ ദാനമായിട്ടുള്ള ഓക്സിജൻ ഞാൻ ഇത്രയും കൊല്ലം ഞാൻ സ്വീകരിച്ചു, എത്ര കോടി ഞാൻ പണം ഭഗവാന് കൊടുത്താലാണ് അതിന്റെ കടം തീരുക. അതുപോലെ നമ്മൾ ജലം ഉപയോഗിക്കണ്ടേ അല്ലേ, ഭഗവാന്റെ വരദാനമായിട്ടുള്ള ആ വെള്ളം. നമ്മൾക്ക് വെള്ളം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ ഒരു മിനിറ്റ് പോലും? അങ്ങനെ നമ്മൾ കുളിക്കാനും നനയ്ക്കാനും കുടിക്കാനും എല്ലാത്തിനും നമുക്ക് വെള്ളം വേണം. വായു ഇല്ലാതെ സെക്കൻഡ് പോലും നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ ആരാ നമുക്ക് തരുന്നത് അല്ലേ? അപ്പോ എല്ലാം ഈശ്വരൻ, സർവ്വതും ഈശ്വരനാണ് നമുക്ക് തരുന്നത്. എല്ലാം ഈശ്വരന്റെ ഉടമസ്ഥതയിലാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ആ ഭഗവാന്റെ സ്റ്റാറ്റസ് നമ്മൾ ഒരിക്കലും മറന്നു പോവരുത്. അങ്ങനെ മറ്റുള്ളവർക്ക് വെച്ചിട്ടുള്ള കോട്ട ഈ പക്ഷികളും മൃഗങ്ങളും ഒക്കെ അതനുസരിക്കുന്നുണ്ട് അല്ലെ, ആ നിയമം. മനുഷ്യർ മാത്രമാണ് വല്ലപ്പോഴും അത് തെറ്റിക്കുന്നുണ്ടാവുക. അപ്പൊ അതൊന്നും ചെയ്യരുത് എന്നാണ് ഈ 1-ാമത്തെ മന്ത്രം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് 2-ാമത്തെ മന്ത്രത്തിലേക്കാണ്. ഇവിടെ ആരെയാണ് കൊടുത്തിരിക്കുന്നത്? രാധാറാണിയുടെ പിക്ചറാണ് അല്ലെ. രാധാറാണി എവിടുത്തെയാണ്? ഇവിടുത്തെ എന്താ പറയാ, മായാപൂരിലുള്ള രാധാമാധവ്, അവിടുത്തെ രാധാറാണിക്ക് റോസിന്റെ ഫ്ലവർ വെച്ചിട്ട് എല്ലാ ശൃംഗാരം ചെയ്തിരിക്കണേ ഇവിടെ. ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അപ്പൊ 2-ാമത്തെ മന്ത്രം. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഒരാളൊന്ന് വായിക്കൂ. വായിക്കട്ടെ മാതാജി. വായിക്കൂ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമാ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. 2-ാമത്തെ മന്ത്രം പറയണത് ഈ വിധത്തിലെ പ്രവൃത്തി തുടരുക. ഈ വിധം എന്താണ്? 1-ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ വിധം. 1-ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞേ? എല്ലാം ഭഗവാനാണ് അല്ലേ, എല്ലാം ഭഗവാന്റേതാണ്. ഉടമസ്ഥൻ ആരാണ്? ഇത് എല്ലാത്തിൻ്റെയും, നമ്മുടെ ശരീരത്തിന്റെ പോലും ഉടമസ്ഥൻ ആരാണ്? എല്ലാം ഭഗവാനാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾക്ക് നീക്കി വെച്ച കോട്ട, ആ നമ്മളുടെ വിഹിതം, അത് മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ, സ്വീകരിക്കാവൂ. അത് മറ്റുള്ളവരുടെ യാതൊന്നും നമ്മൾ ആഗ്രഹിക്കരുത്, സ്വീകരിക്കരുത് എന്നുള്ള ഈ വിധത്തിലെ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കണം. നമ്മളിപ്പോ കുട്ടികളുടെ പിറന്നാൾ ദിവസം, ജന്മദിനം ഉണ്ടാവുമ്പോ നമ്മൾ എന്താ പറയാ? 100 വർഷം സുഖസമൃദ്ധിയോടെ ജീവിക്കാറാവട്ടെ മക്കള് അല്ലേ. മക്കൾക്ക് നമ്മൾ അനുഗ്രഹം അങ്ങനെയാ കൊടുക്കുക. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ നമുക്ക് അങ്ങനെയാ അനുഗ്രഹം തന്നത് അല്ലേ. ആരോഗ്യവും ബുദ്ധിയും വിദ്യയും എല്ലാത്തോടു കൂടിയിട്ട് ഒരു 100 വർഷം വരെ ജീവിക്കാൻ ഇടയാവട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നാണ്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല.
എല്ലാം ഭഗവാന്റേതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കർമ്മശേഷി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കർമ്മബന്ധനം ഉണ്ടാവില്ല. ഭഗവത്ഗീതയിൽ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞതാണ് അല്ലേ. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. മൃഗങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അവര് സ്വാഭാവികമായിട്ട് നാച്ചുറലി അവർ അങ്ങനെ തന്നെയാണ് അവരുടെയൊക്കെ സ്വഭാവം. ഒരു തമാശ പറയുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ അവരെയൊക്കെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ബ്രെയിനിൽ ചിപ്പ് വെച്ചിട്ടാ വിട്ടിരിക്കണേ. എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്ന് അവർക്ക് സ്വതവേ അറിയാം, ഓട്ടോമാറ്റിക്കലി അവർക്ക് അറിയാം. എന്നാൽ മനുഷ്യനാണ് അതൊക്കെ പഠിച്ചിട്ട് അറിഞ്ഞിട്ട് ചെയ്യേണ്ടത് അല്ലേ, പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യേണ്ടത് മനുഷ്യർക്ക് വേണ്ടുള്ളൂ. മനുഷ്യർക്ക് അപ്പൊ ഈ ചിപ്പ് വെക്കാതെയാണ് മനുഷ്യനെ വിട്ടിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതുപോലെ അപ്പോൾ ഈ വിധത്തില് പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഒരാളും മരിക്കാൻ ആഗ്രഹിക്കണില്ല, അല്ലെങ്കിലും ആത്മാവ് മരിക്കുന്നില്ല അല്ലേ. ആത്മാവ് സച്ചിദാനന്ദനാണ്, ശാശ്വതനാണ്, നമുക്കറിയാം. അപ്പൊ ആവുന്നിടത്തോളം ജീവിക്കാനാണ് ഒരാൾ ശ്രമിക്കുന്നത്. ശ്രമിക്കേണ്ടതും അങ്ങനെ തന്നെയാ. നമ്മുടെ ഈ നമുക്ക് മനുഷ്യ ശരീരത്തിൽ നമുക്ക് വരാൻ പറ്റി അല്ലേ. ആ ശരീരം ആരോഗ്യത്തോടു കൂടി എത്രയും കാലം കൊണ്ടു നടക്കുക വേണ്ടത് നമ്മള് അല്ലേ. പെട്ടെന്ന് മരിക്കണം എന്നൊന്നും ആരും ചിന്തിക്കാനേ പാടില്ല. ഇപ്പോ ഈ വ്യക്തികളിൽ മാത്രമല്ല, സമൂഹത്തിൽ ഒന്നടങ്കം ആകുന്നിടത്തോളം ജീവിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. എല്ലാ ജീവിവർഗവും നിലനിൽപ്പിന് വേണ്ടി അത്യധികം പാടുപെടുന്നുണ്ട്. വേദങ്ങൾ ഈ ഭാവം തികച്ചും സ്വാഭാവികം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ജീവസത്തകള് നൈസർഗികമായിട്ട് അനശ്വരരാണ്. എന്നാലോ ഭൗതിക ജീവിതവുമായിട്ടുള്ള ആ ബന്ധനം കാരണത്താല് വീണ്ടും വീണ്ടും ഇങ്ങനെ ശരീരം മാറ്റിയിട്ട് ഭൂമിയിൽ വരേണ്ടി വരികയാണ്. ഇതിനെയാണ് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി, കർമ്മബന്ധനം കൊണ്ടുണ്ടാവണ ആ ദേഹാന്തര പ്രാപ്തി എന്ന് പറയണത്. ഒരാളുടെ കർമ്മം കാരണമാണ് ഭൗതിക ലോകത്തിൽ തന്നെ തളയ്ക്കപ്പെടണത്. ഇവിടുന്ന് ഒരു മോചനം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലേ. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ നിരതരായിട്ട് ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പരിപൂർണമായിട്ട് ആർജിക്കുക. അങ്ങനെ ഭഗവാനിലേക്ക് ചേരാൻ നമുക്ക് സാധിക്കണം. ജീവിവർഗത്തിന് ജീവിത ആവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരൂ. കാരണം ഭൗതിക പ്രകൃതിയുടെ നിയമമാണ്. ഓരോരുത്തർക്കും എന്തെങ്കിലും കർമ്മം ചെയ്തേ പറ്റുള്ളൂ അല്ലെ. വെറുതെ ഇരിക്കുകയാണെങ്കിലും മനോവ്യാപാരങ്ങൾ നടക്കുന്നുണ്ടാവാം അല്ലേ മനുഷ്യർക്ക്. ഇപ്പൊ ശാസ്ത്രാനുസൃതമായ നിയത കർമ്മങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം അയാൾ പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ജനന മരണ ചക്രത്തിൽ കൂടുതൽ ബന്ധിതനായി തീരുകയും ചെയ്യും. മറ്റ് ജീവിവർഗങ്ങളും ഈ ജനന മരണ ചക്രത്തിൽപ്പെട്ട് കഴിയുന്നുണ്ട് അല്ലെ. ഒരു ജീവി ഇപ്പൊ തവളയാണെങ്കിൽ അടുത്ത ജന്മം പാമ്പാവാൻ ചിലപ്പോ അല്ലേ. അപ്പോ മനുഷ്യ ജന്മം കൈവരുന്നതോടെ കർമ്മഫല ശൃംഖലയിൽ നിന്ന് മുക്തമാവാനുള്ള അവസരം കിട്ടും. അല്ലാത്ത പക്ഷം അവസരം കിട്ടുന്നില്ല. അപ്പൊ നമ്മൾക്കൊക്കെ ഇപ്പോ നല്ല ചാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ 3 തരം കർമ്മങ്ങൾ ഉണ്ട്, നമ്മൾക്കറിയാം, നമ്മൾ പഠിച്ചത് തന്നെയാണ് അല്ലെ. കർമ്മം എന്ന് പറഞ്ഞാല് കർമ്മം, അകർമ്മം, വികർമ്മം, അത് അങ്ങനെയാണ് 3 നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു കഴിഞ്ഞതാണ്. ഇപ്പൊ കർമ്മം വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള പ്രവൃത്തികൾ, അതിനെ കർമ്മം എന്ന് പറയും. അപ്പൊ ജീവശ്രേണിയില് വളരെ താഴ്ന്ന തലത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനോ ബലോദ്ദിഷ്ട കർമ്മങ്ങൾ അതായത് കാമ്യകർമ്മങ്ങള് ആഗ്രഹത്തോടെയുള്ള ഫലം ആഗ്രഹിച്ചിട്ടുള്ള അങ്ങനെ അവസാനിപ്പിക്കാനോ കഴിയണമെന്നില്ല. കർമ്മബന്ധനം എന്ന് പറഞ്ഞാല് ജീവസത്തകള് നൈസർഗികമായി അനശ്വരര് തന്നെയാണ്. എന്നാല് ഭൗതിക ജീവിതമായിട്ടുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്നിങ്ങനെയുള്ള വ്യത്യസ്ത ഇസങ്ങൾ കർമ്മത്തിന്റെ ബന്ധന കാരണമായ കർമ്മങ്ങളുടെ വശ്യമായ രൂപങ്ങളാണ്. അങ്ങനെ ഓരോന്നിലും പെട്ടിട്ട്
പരോപകാരം ചെയ്താലും അല്ലേ, അത് മാനസിക തലം എങ്ങനെയാണ് എന്നുള്ളതിനനുസരിച്ച് കർമ്മബന്ധനം വരും. അങ്ങനെ കുറെ ഇസങ്ങളുണ്ട് അല്ലേ, ദേശീയത, മാനവികത, സോഷ്യലിസം, അതൊക്കെ. എന്നാൽ ഒരാൾക്ക് അതിനു മുകളിൽ ജീവിക്കണമെങ്കിൽ അവൻ അവരെ ഈശ്വര കേന്ദ്രമാക്കണം. പിന്നെ ഗൃഹസ്ഥൻ, പരമ കാംക്ഷി, സോഷ്യലിസ്റ്റ് എന്നീ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കില്ല. അപ്പൊ നമ്മൾ പഠിച്ചു, എല്ലാം ഭഗവത് അർപ്പണമായിട്ട് സ്വയം ഭഗവാന് അർപ്പിച്ചുകൊണ്ട് ജീവിച്ചാല് നമുക്ക് ഈ കർമ്മബന്ധനങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞവരാണ് അല്ലെ. ഭഗവത്ഗീത നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞവരാണ്. ഇപ്പൊ ജനന മരണ ചക്രങ്ങള്, അതിൽ നിന്നൊക്കെ മോചനം നേടണം. വേദങ്ങളിൽ നിർദ്ദേശിക്കുന്ന ആ നിർദ്ദിഷ്ട കർമ്മങ്ങൾക്കനുസരിച്ചിട്ടുള്ള പ്രവൃത്തി കർമ്മങ്ങൾ എന്ന് പറയും. ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാവാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളെ അകർമ്മം എന്ന് പറയും. സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കുക, എന്തും തോന്നിയ പോലെ ചെയ്യാല്ലേ. ഹീനതരമായിട്ടുള്ള ജന്മത്തിന് ഈ വികർമ്മം എന്ന് പറയുന്നത് കാരണമാവും. അങ്ങനെ 3 തരം പ്രവൃത്തികളിലെ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തി നൽകുന്ന കർമ്മങ്ങൾക്ക് ആണ് വിവേകശാലികൾ മുൻഗണന നൽകുക. അതായത് അകർമ്മം. ഓരോരുത്തര് ഈ സമൂഹത്തിലെ അംഗീകാരം ലക്ഷ്യമാക്കിയിട്ടോ അല്ലെങ്കിൽ സ്വർഗത്തിലെത്താനോ വലിയ വലിയ പദവികൾ നേടാനോ ഒക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാനൊക്കെ ആഗ്രഹിക്കും അല്ലെ. കൂടുതൽ പുരോഗതി ലഭിച്ചവര് കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തിയാണ് ആഗ്രഹിക്കുക. ജ്ഞാനികള് അല്ലെ, അറിവുള്ളവര്, ഭഗവാൻ പറഞ്ഞു തന്ന മാതിരി, ശാസ്ത്രങ്ങളിൽ പറഞ്ഞു തന്ന മാതിരി പ്രവർത്തിക്കാനാണ് ബുദ്ധിയുള്ളവരൊക്കെ, ബുദ്ധിയുള്ള മനുഷ്യര് ശ്രമിക്കുക. അത് ബന്ധമോക്ഷത്തിന് കാരണമാവും. അപ്പോ മോക്ഷത്തിലേക്ക് നയിക്കണ ഈ അകർമ്മമുണ്ടല്ലോ, ഇത്തരം കർമ്മമാണ് ഈശോപനിഷത്ത് വിവരിക്കുന്നത്. ഉപനിഷത്തുക്കളുടെ സാരസർവസ്വമാണ് ഭഗവത്ഗീത. നമുക്കറിയാം, ഗീതോപനിഷത്ത് എന്നും ഭഗവത്ഗീതയെ പറയും. ഈശോപനിഷത്തിലത്തെ നിർദ്ദേശങ്ങള് അതിവിശദമായിട്ടാണ് ഭഗവത്ഗീതയിലും വിവരിച്ച് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇതിപ്പോ ഇവിടെ പഠിക്കാൻ എളുപ്പമാണ് അല്ലെ, നമ്മൾ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞവരാണ്. വൈദിക സാഹിത്യത്തിലുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ഒരാൾക്ക് നൈഷ്കർമ്മ്യ അവസ്ഥ പ്രാപിക്കാൻ കഴിയില്ല. കർമ്മം ചെയ്യുക, ഒരാള് അകർമ്മം എങ്ങനെയാവണേ, ഒരാള് സാധാരണ പോലെ തന്നെ കർമ്മം ചെയ്യുന്നുണ്ടാവും അല്ലെ, വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അയാളുടെ മാനസിക തലത്തിലാണ് മാറ്റം ഉണ്ടാവുക അല്ലെ, മനോഭാവത്തിനാണ് മാറ്റം വരേണ്ടത്. ഞാനിതൊക്കെ ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ള ആ ഭാവത്തോടെ ചെയ്യുമ്പോഴേ അത് അകർമ്മമാവുകയാണ്. ഇവിടെ നോക്കൂ, ഈ പിക്ചറിൽ ക്ലിയർ ആവുന്നുണ്ടോ? ഇവിടെ താഴെ നോക്കൂ, താഴെ കണ്ടോ? ഇവിടെ എന്താണ്, ഭൗതികമായിട്ട് ഉള്ള സുഖങ്ങൾ അനുഭവിക്കുകയാണ് അല്ലെ. അന്യ പുരുഷന്മാരോ സ്ത്രീകളോ ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങളോ ഒക്കെ അങ്ങനെ വരുന്നവര് അടുത്ത ജന്മം ആരായിട്ട് ജനിക്കും? നായ ഒക്കെ ആയിട്ടാണ് ജനിക്കുക അല്ലെ, അടുത്ത ജന്മം ഉണ്ടാവുക. ഇവിടെ കണ്ടോ, അഭക്ഷ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കഴിക്കുന്നത് അല്ലെ. അപ്പോ നമ്മുടെ ഏത് ശാസ്ത്രത്തിലും പറയുന്നില്ല അല്ലെ ശാകാഹാരി അതല്ലെങ്കിൽ മാംസാഹാരി എന്നൊന്നും. കാരണം ആഹാരം സാത്വികമായിട്ടുള്ള ആഹാരമാണ് മനുഷ്യന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലാതെ മാംസാഹാരം ഒരിടത്തും പറഞ്ഞിട്ടില്ല അല്ലെ. അതുപോലെയുള്ള തോന്നിയ പോലെയുള്ള ഭക്ഷണം ഒക്കെ കഴിക്കുന്നവര് അടുത്ത ജന്മം ആരായിട്ട് മാറും? പന്നിയായിട്ട് പോകാം അല്ലെ. ആ പന്നിക്ക് എന്ത് മലിനമായത് പോലും കഴിക്കുന്നതാണ് അല്ലെ പന്നി. ആ ജന്മത്തിലേക്കായിരിക്കാം ചിലപ്പോൾ അവരൊക്കെ താഴ്ത്തപ്പെടുന്നത്. അതുപോലെ ഇവിടെ എന്താ ചെയ്യുന്നേ? ഇവിടെ ഒരു സത്കർമാണ് ചെയ്യണത് അല്ലെ. ആ ധനികനായ ഒരാള് ഒരു സന്യാസിക്ക് ദാനധർമ്മങ്ങളാണ് ചെയ്യുന്നത്. അത് ഒരു ദാനം ചെയ്യണത് ഒരു സത്കർമ്മമാണ് അല്ലെ. എന്നാലും അതിനും കർമ്മബന്ധനം ഉണ്ടാവും. സ്വർഗത്തിലൊക്കെ പോകാം അല്ലേ, പുണ്യം സമ്പാദിക്കുന്ന അത്രയ്ക്ക് കാലം സ്വർഗവാസമൊക്കെ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടില് ആ പുണ്യം തീരുമ്പോഴ് വീണ്ടും നമുക്ക് ജനിക്കേണ്ടി വരുന്നുണ്ട് അല്ലെ. പക്ഷെ അത് ചിലപ്പോ ഇതിനേക്കാളും നല്ല ജന്മങ്ങൾ കിട്ടിയേക്കാം. ഒരു ഭക്തി ചെയ്യാൻ ഉതകുന്ന ഒരു നല്ല ജന്മത്തിലേക്ക്, നല്ല സാത്വികരായ ഭക്തന്മാരുടെ ഇടയിൽ ജനിക്കാനോ അങ്ങനെ ഭക്തിയിൽ പുരോഗമിക്കാനോ ഒക്കെ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ജന്മം
കിട്ടിയേക്കാം. ഇവിടെ കാണിച്ചിരിക്കുന്നതോ മുകളിലുള്ളത് ഭക്തിയുത സേവനാണ് ചെയ്യണത് അല്ലേ. അങ്ങനെയുള്ളവർക്ക് പോകാൻ എവിടെയാ പറ്റുക അല്ലേ? വൈകുണ്ഠത്തിൽ പോവാല്ലേ, ഗോലോക വൃന്ദാവനത്തിൽ പോകാം അല്ലേ. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ 4 കൂട്ടരെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. മാനവികമായ പ്രവർത്തനങ്ങൾ ശ്രീ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കിയാൽ അതൊരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട് കർമ്മയോഗത്തിനെ കുറിച്ചൊക്കെ അല്ലെ. അപ്പോ ഇവിടെ കാണിച്ചിരിക്കുന്നത് പ്രഹ്ലാദാണ് അല്ലെ, അസുര കുട്ടിയാണ്. എന്നിട്ടും തരാതരക്കാരായ കുട്ടികളോടൊക്കെ ഭഗവാനെ കുറിച്ച് പറയാണ് അല്ലെ. ഈ മനുഷ്യ ജന്മം വളരെ ശ്രേഷ്ഠമാണ്, അത് വെറുതെ പാഴാക്കി കളയരുത്. നാരായണ നാരായണ ഭഗവാന്റെ നാമം ഉച്ചരിക്കൂ എന്ന് പറഞ്ഞിട്ട് ആ അസുര കുട്ടികളെ പോലും ഭഗവതോന്മുഖമാക്കാൻ പ്രഹ്ലാദന് സാധിച്ചു. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോ വികർമ്മികൾ, കർമ്മികൾ, അകർമ്മികൾ. വികർമ്മികളെ നോക്കൂ, വേദങ്ങളെ അനുസരിക്കുന്നില്ല, ഹീനതരമായ ജന്മത്തിന് സാധ്യത. അതുപോലെ വിശുദ്ധരായ ആളുകൾ വിലമതിക്കുന്നില്ല. ജീവിത ലക്ഷ്യത്തിന്റെ നാശം, പ്രഭാവം അതാണ് ഉണ്ടാവണത്. ലക്ഷ്യമറിയില്ല അല്ലെ. ഈ മനുഷ്യ ജന്മം അത് വെറുതെ പാഴാക്കി കളയാണ് അല്ലെ വികർമ്മികള്. വേദങ്ങളൊന്നും അനുസരിക്കില്ല. വേദങ്ങൾ അറിയില്ലെങ്കിലും മുതിർന്ന നല്ല ആളുകൾ പറഞ്ഞു തരുന്നത് പോലും അനുസരിക്കാൻ അവർ തയ്യാറല്ല അല്ലെ. അവർക്ക് അവരുടേതായ അഭിപ്രായമുണ്ട്. അവർക്ക് തോന്നിയ പോലെ ജീവിക്കുകയാണ്. വിശുദ്ധരായിട്ടുള്ള ആളുകളെ ഒന്നും അവര് വിലമതിക്കുക തന്നെ ഇല്ല. അങ്ങനെ അവർക്ക് ലക്ഷ്യത്തിന്റെ നാശമാണ് ഉണ്ടാവുക. കർമ്മികളാവട്ടെ വേദങ്ങളെയൊക്കെ അനുസരിക്കും അല്ലെ, ധാർമ്മികമായിട്ടൊക്കെ ജീവിക്കും. ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു. അപ്പോഴവർക്ക് കുറെ ദാനധർമ്മങ്ങളും ഒക്കെ, ധർമ്മിഷ്ഠരായിട്ടുള്ള ധർമ്മമാർഗത്തിലൂടെ ജീവിച്ചു വന്നവര് ഉപരിലോകങ്ങളിലൊക്കെ പോകാൻ അവർക്ക് സാധിക്കും അല്ലെ. ദേവന്റെ ശരീരം, സ്വർഗം, ഒടുവിലോ മർത്യലോകത്തേക്ക് മടങ്ങി വരേണ്ടി വരും അവർക്ക്, പുണ്യത്തിന്റെ അക്കൗണ്ട് 0 ആവുമ്പോൾ. ഇനി അകർമ്മികളോ കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നു. ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ബന്ധപ്പെടുത്തുന്നുവെന്നും പുനർജന്മത്തെ അർത്ഥമാക്കുന്നുവെന്നും മനസ്സിലാക്കുന്നു. അപ്പൊ അവർക്ക് ഈ ആഗ്രഹങ്ങളോടെ കർമ്മം ചെയ്താല് അത് ബന്ധന കാരണമാവുമെന്ന് നല്ല ബോധ്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കൃഷ്ണഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ എപ്പോഴും ഭഗവത് സ്മരണയോടെ ഭഗവത് സേവനത്തില് ഏർപ്പെടും. വീട്ടില് ഗൃഹസ്ഥനാണെങ്കിലും ഗൃഹകാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് തോന്നും സാധാരണവര് ചെയ്യണ പോലെ ചെയ്യാണ്. പക്ഷെ അവരുടെ മനോഭാവം, ഭഗവത് അർപ്പണം, സ്വയം സമർപ്പിതമായിട്ടുള്ള ജീവിതമായിരിക്കും. അങ്ങനെയുള്ളവര് അകർമ്മികള്, മോക്ഷത്തിന് അർഹരാണ്. അതുകൊണ്ടാണ് ശ്രീ ഈശോപനിഷത്ത് ഈശ്വര അവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണമെന്ന് പറയുന്നത്. ഈശ്വര അവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു അല്ലെ. ധാർമ്മികമായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് മെന്റൽ സ്ട്രെസ് ഒന്നും ഉണ്ടാവില്ല അല്ലെ. കളവ് ചെയ്യുമ്പോഴാണ് അല്ലെ, തെറ്റുകൾ ചെയ്യുമ്പോ അവർക്ക് ശരിക്കും ഉറക്കം വരില്ല അല്ലെ. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഓരോന്ന് കവർന്നെടുക്കുക, അങ്ങനെയൊക്കെ വരുമ്പോ ആൾക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, ഉറങ്ങാൻ സാധിക്കില്ല. മറിച്ചാണെങ്കിലോ അവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും, ദീർഘായുസ് ഉണ്ടാവും, ഒരു അല്ലലും ഇല്ലാതെ വളരെ കാലം ജീവിക്കാനും സാധിക്കും. ഒരു വൃക്ഷം 100 കണക്കിനോ 1000 കണക്കിനോ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ, ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ, പന്നികളെ പോലെയും പട്ടികളെ പോലെയും പ്രത്യുത്പാദനം നടത്തുന്നത് കൊണ്ടോ, ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈശ്വര അവബോധത്തോടെ നമ്മുടെ ഈ കർമ്മശേഷിയെ വിനിയോഗിക്കുക തന്നെ വേണം. വെറുതെ ഇരിക്കല്ല. അകർമ്മം എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കലല്ല. ഈശ്വര അവബോധത്തോടെ നമ്മുടെ കർമ്മശേഷി നല്ല കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കുക തന്നെ വേണം. അങ്ങനെ നമ്മൾ ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ നമ്മൾക്ക് ദീർഘായുസ് ഉണ്ടാവും. ഒരു പ്രശ്നങ്ങളും അല്ലലും ക്ലേശങ്ങളും ഒന്നും നമ്മളെ ബാധിക്കാതെ നമുക്ക് അവസാനം വരെ ജീവിക്കാനും സാധിക്കും.
ചോദ്യങ്ങള്. നിർവചനം. കർമ്മം. ആരാ പറയാ കർമ്മത്തിന്റെ നിർവചനം പറയൂ. കർമ്മം എന്നാൽ എന്താണ്? നമ്മളിപ്പോ പറഞ്ഞു അല്ലെ, വേദവിഹിതമായ വേദവിധി അനുസരിച്ചുള്ള പ്രവൃത്തികളാണ് കർമ്മങ്ങള് അല്ലെ. ഓരോരുത്തർക്കും ഓരോ കർത്തവ്യങ്ങൾ, നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ ഉണ്ടാവും. അതിന് വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ ധാർമ്മികമായിട്ട് ആ കർമ്മങ്ങൾ ചെയ്യുക, അത് പ്രവർത്തിക്കുക, അതാണ് കർമ്മം എന്ന് പറഞ്ഞാല്. പിന്നെ ആ കർമ്മം എന്ന് പറഞ്ഞാല് ഇപ്പോ ജനന മരണങ്ങളിൽ നിന്നൊക്കെ മുക്തരാവണം എന്നുള്ള ഉദ്ദേശത്തോടെ, കൃഷ്ണാവബോധത്തോടെ അല്ലെ, ഈശ്വര അവബോധത്തോടെ എല്ലാ പ്രവൃത്തികളും ചെയ്യുക. കർമ്മശേഷി നമ്മള് ഉപയോഗിക്കുക. നമ്മുടെ നിരന്തരമായിട്ടുള്ള നിയത കർമ്മങ്ങൾ ഉണ്ടാവും, ഓരോരുത്തർക്കും ഉണ്ടാവും അല്ലെ, ഒക്യുപേഷണൽ ഡ്യൂട്ടീസ് ചെയ്യാനുണ്ടാവും. അതൊക്കെ നമ്മള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക, അതാണ് ആ കർമ്മം. വികർമ്മം എന്ന് പറയുന്നത് ഈ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതിയിട്ട് അത് ദുരുപയോഗപ്പെടുത്തിയിട്ട് ഹീനതരമായിട്ടുള്ള ഓരോ പ്രവൃത്തികൾ ചെയ്യുക, അതിനെ ആണ് നിഷിദ്ധ കർമ്മം അല്ലെങ്കിൽ വികർമ്മം എന്ന് പറയണത്. യഥാർത്ഥത്തില് ഭഗവാന് ഭക്തിയുടെ സേവനം അർപ്പിക്കുന്നതിലുപരി ആർക്കും ഒന്നും ചെയ്യാൻ വേറെ ഇല്ല. ഈ ജീവശ്രേണിയില് വളരെ താഴ്ന്ന തലത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊന്നും ഭക്തിയിലേക്ക് വരാനോ അങ്ങനെ ഫലോദിഷ്ട കർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ ഒന്നും സാധ്യാവില്ല. പക്ഷെ ഈ ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ടാണ് അല്ലെ എപ്പോഴും ഈ ആത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുക. അപ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായിട്ടോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളിത്. അപ്പൊ ഇന്ദ്രിയ സുഖം എന്ന് ഉള്ള അത് മാറ്റിയിട്ട് നമ്മൾ പരോപകാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവർക്കും നമ്മൾ ചെയ്യുന്ന താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെ മറ്റുള്ളവർക്ക് ഉപകാരം ആവണം. അതിന് വേറൊന്നാണ് പറയുക അല്ലെ, അത് ഓർമ്മ വരുന്നില്ല. നമ്മൾ ചെയ്യണത് അപരന് സുഖത്തിനായി വരേണം അല്ലെ, അങ്ങനെയാണ് അതിന് പറയാ. അങ്ങനെ ഈ ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട്, അല്ലാണ്ട് ഓരോ ഇസങ്ങള് അനുസരിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ട് അല്ലെ, എപ്പോഴും നമ്മള് സെന്റർ പോയിന്റിൽ ഭഗവാൻ ഉണ്ടാവണം. നമ്മുടെ വീടല്ല അല്ലെ, ഭഗവാന്റെ വീടാണ് അല്ലെ. നമുക്കറിയാം ഭഗവാൻ ദുര്യോധനനോട് അല്ലെ ഈ സന്ധി സംഭാഷണത്തിന് ചെല്ലുമ്പോള് ദുശാസനന്റെ കൊട്ടാരത്തിലാണ് ഭഗവാന് ഭക്ഷണം ഒരുക്കിയിരുന്നത്. അവിടേക്ക് ഭഗവാൻ ചോദിച്ചു, ഇത് ആരുടെയാണ് ഗൃഹം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇത് എന്റെയാണ് എന്ന് പറഞ്ഞു. ശരി പറഞ്ഞു, വീണ്ടും നടക്കുകയാണ് അവിടെ കയറാതെ. അപ്പൊ ഇതാരുടെയാണ് ഈ ഗൃഹം എന്ന് ചോദിക്കാണ്. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, ഇത് എന്റെ കൊട്ടാരാണ് എന്ന് പറഞ്ഞു. അപ്പോഴും നടക്കുകയാണ്. അങ്ങനെ കുറെ നടന്നു, ഓരോരോ വലിയ വലിയ മണിമാളികകളൊക്കെ കണ്ടു. അവസാനം ഒരു ചെറിയ വീട് കണ്ടു. അപ്പൊ ഭഗവാൻ ചോദിച്ചു, ഇത് ആരുടെ ഗൃഹമാണ്? അപ്പൊ വിതുരര് പറഞ്ഞു, ഇത് അങ്ങയുടെ ഗൃഹമാണ് എന്ന് പറഞ്ഞു. അപ്പോഴും ഭഗവാൻ പറഞ്ഞു, അതെയോ, എന്നാൽ ഞാൻ ഇവിടെയാണ് ഇന്ന് ആഹാരം കഴിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ് ചെയ്തത്. അപ്പോഴും ഭഗവാന്റെ ആണ് അല്ലേ എല്ലാം. അപ്പൊ നമ്മളുടെ വീട് എന്ന് നമുക്ക് പറയാൻ അധികാരമില്ല അല്ലെ, ഭഗവാന്റെ വീടാണ്, ഭഗവാന്റെ ആണ്. ഈ മക്കളായാലും അല്ലെ, ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കണു അല്ലെ, നമ്മളത് നമ്മുടെ കടമ നമ്മൾ ചെയ്യണു, അത്ര വിചാരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോ ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള കർമ്മങ്ങള് മഹത്തരമാണ്. അവയിൽ ചിലതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് അത്യാപത്തുകളിൽ നിന്നൊക്കെ കരകയറാൻ സാധിക്കും. ഭഗവത്ഗീത 2:40 പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മനുഷ്യ ജന്മം ലഭിച്ചിട്ടും പിന്നെയും 84 ലക്ഷം ജീവി വർഗങ്ങളിലൂടെയുള്ള ഈ ജനന മരണ ചക്രത്തിലേക്ക് അധപ്പതിക്കുന്നത്, അത് നമ്മള് വലിയ അപകടമാണ് അല്ലേ. ഇത്രയും ശ്രേഷ്ഠമായ ജീവിതം കിട്ടിയിട്ട് ഇപ്പോ മനുഷ്യ ജന്മത്തില് ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരങ്ങളുണ്ട്, അത് പാഴാക്കരുത്. അപ്പൊ അങ്ങനെ ജനന മരണ ചക്രത്തില് വീണ്ടും വീണ്ടും പതിച്ചു പോകും നമ്മള്. അപ്പൊ അങ്ങനെയുള്ള ആളെ നിർഭാഗ്യവാൻ എന്ന് വേണം കരുതാൻ. ഇത്ര നല്ല ചാൻസ് കിട്ടിയിട്ട് അത് ശരിയായി യൂട്ടിലൈസ് ചെയ്യണില്ല അല്ലെ. ഇപ്പൊ ഇന്ദ്രിയങ്ങള് വികലങ്ങളാണ്. അപ്പൊ അങ്ങനെ ഈ വിഡ്ഢിയായ മനുഷ്യൻ ആ ഇന്ദ്രിയങ്ങളുടെ അല്ലെ സ്വാമി ആവേണ്ടതിന് പകരം എന്താണ് ആവണേ,
ഗോദാസനാവുകയാണ് ചെയ്യണേ. അങ്ങനെ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വർഷങ്ങളോളം ജീവിക്കാൻ സാധിച്ചിട്ട് എന്താ കാര്യം അല്ലേ? ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോഴാണ് നമ്മൾ വർഷങ്ങളോളം ജീവിക്കാൻ ആഗ്രഹിക്കണതും ആ ദീർഘായുസ് കൊണ്ട് അപ്പോഴാണ് മെച്ചം ഉണ്ടാവണതും. അല്ലാത്തവർക്ക് എന്താണ് 100 വർഷം ജീവിച്ചിട്ട് വൃക്ഷത്തിന്റെ പോലെയോ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കും അല്ലേ? എന്താ പ്രയോജനം? അതുപോലെ ഉല ശ്വസിക്കും, ഉലയിൽ കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അതേപോലെയാണ് പന്നികളെ പോലെ കുറെ കുട്ടികളുണ്ട്, പ്രത്യുൽപാദനം നടത്തിയിട്ടുണ്ട്. എന്താ അതുകൊണ്ടൊക്കെ പ്രയോജനം? അതുപോലെ ഒട്ടകത്തിനെ പോലെ ഒരുപാട് നമ്മൾ ഭക്ഷിച്ചു. ആ ജീവിതം കൊണ്ട് എന്താ പ്രയോജനം ഉള്ളത്? ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള എളിയ ജീവിതമാണ് വേണ്ടത്. ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത അത് ഒട്ടും നല്ലതല്ല എന്നാണ്. ഈശ്വരനെ എപ്പോഴും നമ്മുടെ സെന്റർ പോയിന്റില് ഭഗവാനും ഞാനും കൂടെ ആ പ്രവൃത്തി ചെയ്തു എന്ന് പറയണം. ഞാൻ എന്നുള്ള അഹംഭാവം നമുക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. എൻ്റെ അതുപോലെ അഹന്ത, മമത, ഞാൻ, എൻ്റെ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ആ മനസ്സ് നിർമ്മലമാവുമ്പോഴാണ് അല്ലേ ഭഗവാൻ മനസ്സില് വിളയാടുന്നത്. അപ്പോ ഈ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ എല്ലാ പ്രവർത്തനങ്ങളും പ്രാവർത്തികമാക്കുകയാണെന്നുണ്ടെങ്കിൽ കർമ്മയോഗം എന്നാണ് അതിനെ പറയുക. ഇത്തരം കർമ്മങ്ങള് ഭഗവത്ഗീത 18-ാം അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജനന മരണങ്ങളുടെ ആ പരിണാമ പ്രക്രിയ എന്നുള്ള ആപത്തിലേക്ക് പതിക്കാണ്ട് നമ്മളെ രക്ഷിക്കും. അങ്ങനെയുള്ള പ്രഭുപാദ് എങ്ങനെയാണ്? ശ്രീല പ്രഭുപാദ് എല്ലാം ഭഗവാന്റെ എന്ന രീതിയിലാണ് നമ്മുടെ ആത്മീയ ആചാര്യൻ എടുക്കുക. നമുക്ക് പറഞ്ഞു തരുന്നതും അതുപോലെ തന്നെയാണ്. ഒരു ഭക്തനാണ് എന്ന് പറയുന്ന ഒരാള് വന്നിട്ട് പറയാണ്, പ്രഭുപാദിനോട് ചോദിക്കുക, സ്വാമിജി ഈ കൃഷ്ണന് 16,108 ഭാര്യമാരുണ്ട്, അദ്ദേഹം എന്താ ചെയ്യണേ? ഒന്നും ഇട്ട് ചെയ്യണമില്ല. ഞാനോ, എനിക്ക് ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ. ഞാനാണെങ്കിൽ ബിസിനസ് ഒക്കെ ചെയ്തിട്ട് നല്ലതുപോലെ കുടുംബമൊക്കെ നോക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ പ്രഭുപാദ് പറഞ്ഞു, അതെയോ, എല്ലാം ഇവിടെ ഉള്ളത് എല്ലാം ഭഗവാന്റേതാണ്. എൻ്റെ ഭാര്യ എന്ന് നിങ്ങൾ പറഞ്ഞൂലോ, അതും ഭഗവാന്റേതാണ്. അപ്പൊ നിങ്ങൾ ഒരു കള്ളനാണ് എന്ന്. അപ്പൊ പ്രഭുപാദിന് അങ്ങനെ ചിന്തിക്കാൻ, എന്ത് കണ്ടാലും അതെല്ലാം ഭഗവാന്റേതാണ് എന്നാണ് നമ്മുടെ ആത്മീയ ആചാര്യൻ പറയുന്നത്. അപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞാൽ കരുണാമയനാണ്. നമുക്കറിയാം, വിഷം നൽകിയിട്ട് കൊല്ലാൻ വന്ന പൂതനയ്ക്ക് പോലും അമ്മയുടെ സ്ഥാനം നൽകിയല്ലേ മുക്തി കൊടുത്തു. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ എപ്പോഴും സ്മരിക്കണം. ഇനി നമ്മൾ 3-ാമത്തെ മന്ത്രത്തിലേക്ക് പോവാണ്. അസുര്യാനാമതേ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനാ. ചൊല്ലാമോ? ഒന്ന് ചൊല്ലൂ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലു. സൂര്യാനാമതേ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേച ആത്മഹനോ ജനാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആത്മാവിനെ കൊല്ലുന്നവൻ ആരായാലും അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകമെന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കണം. നമ്മുടെ ആത്മാവ് ഭഗവാന്റെ തന്നെ അംശമാണ്, നമുക്കറിയാം. അപ്പോൾ ആ ആത്മാവിനെ പരിപോഷിപ്പിക്കുകയാണ്, അല്ലാതെ ശരീരത്തിനെ പരിപോഷിപ്പിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത് അല്ലേ? ഞാൻ ആരാണ്? ഭഗവാൻ ആരാണ്? എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നത്? എൻ്റെ ജീവിതത്തില് എന്തുകൊണ്ടാണ് ഈ ദുഃഖം എന്നൊക്കെ ഒരാള് അന്വേഷിക്കുമല്ലേ? ഈ അന്വേഷണത്തിനെയാണ് ബ്രഹ്മജിജ്ഞാസ എന്ന് പറയാ. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന് ബ്രഹ്മസൂത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം ഉത്തരവാദിത്ത ജീവിതാണ്.
പോകാനോ ഇറങ്ങാനോ അല്ലെങ്കിൽ ഒരേ നിലയിൽ നിൽക്കാനോ ഉള്ള ഒരു തലമാണ് മനുഷ്യ ജീവിതം. ആ മനുഷ്യ ജീവിതത്തിലാണ് നിശ്ചയിക്കുന്നത് നമ്മൾ താഴെയുള്ള തലത്തിലേക്ക് പോകണോ അതോ നമ്മൾ മുകളിലേക്ക് കയറി പോവണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നിട്ടാണ് ആത്മാവിന് സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു നല്ലൊരു ശ്രേഷ്ഠമായ ജീവിതമാണ്, ഒരു ചാൻസ് ആണ് നമുക്ക്. ഈ ഭൗതികതയിൽ നിന്ന് രക്ഷപ്പെടണോ അതല്ല ഈ ഭൗതികതയിലെ ജനിമൃതി ചക്രത്തിൽ തന്നെ കിടന്ന് ഉഴലണോ അത് നമ്മൾക്ക് തീരുമാനിക്കാൻ സാധിക്കും. ആത്മാവിനെ കൊല്ലുന്നവൻ ആരായാലും അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകം എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കണം. ഇനി സുരന്മാര് അസുരന്മാര് എന്ന് പറയും. ചുമതലാബോധം കാരണം മനുഷ്യ ജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമാണ്. ഈ മനുഷ്യർക്കാണ് അല്ലെ ഓരോരോ ഡ്യൂട്ടീസ് ഉള്ളത്, ഓക്യുപേഷണൽ ഡ്യൂട്ടീസ്, ചുമതലകളുണ്ട് അല്ലേ. അത് മൃഗങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം ഉത്തരവാദിത്ത ജീവിതമാണ്. പോകാനോ ഇറങ്ങാനോ ഒരേ നിലയിൽ നിൽക്കാനോ സാധിക്കും. മനുഷ്യജീവികളുടെ തരങ്ങള് ആണ് പറയണത്. അപ്പോൾ 2 തരം ആണ് മനുഷ്യര്, കാറ്റഗറി 2 അപ്പോൾ ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. നമ്മളിപ്പോ സുരൻ അസുരൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം ഉണ്ടായ എന്താണ് ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു പോലെയുള്ള അസുരന്മാര് അങ്ങനെയല്ല നമ്മൾ വിചാരിക്കേണ്ടത്. സുരന്മാര് എന്ന് പറഞ്ഞാല് ചുമതലാബോധം ഉണ്ടായിരിക്കാം. മനുഷ്യനായി ജനിച്ചാലും അതില്ലാത്തവരും ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നവരെ സുരന്മാര്. ഈ ചുമതലകളൊക്കെ അവഗണിക്കുക, എനിക്ക് ഒരു ചുമതല ഇല്ലാത്ത പോലെ ജീവിക്കുക, അതല്ലെങ്കിൽ ഇത് അജ്ഞരാവുക, ചുമതലയെ കുറിച്ചിട്ട് അറിവില്ലാണ്ട് വരിക, അങ്ങനെയുള്ളവരെ അസുരന്മാര് എന്ന് വിളിക്കും. ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്നറിഞ്ഞിട്ട് ഭഗവാൻ സേവനം ചെയ്യുന്നവര് സുരര് എന്നും പറയാം. ഇപ്പോ ദേവാസുര സമ്പദ് വിഭാഗ യോഗത്തില് നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവത്ഗീതയില് അഭയം സത്വ സംശുദ്ധി ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായ സ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗച മദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത. 24 ഗുണങ്ങള് അങ്ങനെ ദേവി സമ്പത്തികള് ആയിട്ട് പറഞ്ഞു. അത് ദൈവിക വ്യക്തികള്, ദൈവിക സ്വഭാവമുള്ളവരുടെ ഗുണങ്ങളാണ് അതൊക്കെ പറഞ്ഞത്. അത്തരത്തിലുള്ളവരെ സുരന്മാർ എന്ന് പറയാം. ഇനിയോ ദംഭോ ദർപ്പോ അഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പദമാസുരീം. അപ്പോ ഇങ്ങനെയുള്ള ക്രോധം, പാരുഷ്യം, അജ്ഞാനം അങ്ങനെയൊക്കെയുള്ള ആളുകള് അസുര വർഗത്തിലും പെടും. അങ്ങനെ 2 ടൈപ്പ് ആളുകളാണ് ഉള്ളത്. ഇപ്പൊ സുരന്മാര് സദാസമയം പരമപുരുഷനായിട്ടുള്ള വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കണു എന്നാണ് ഋഗ്വേദം പ്രസ്താവിക്കുന്നത്. അവരുടെ മാർഗം സൂര്യപദം പോലെ പ്രകാശമയവുമായിരിക്കും. ആത്മാവിന് മനുഷ്യജന്മം ലഭിക്കുന്നത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നടക്കുന്ന പരിണാമത്തിന്റെയും ദേഹാന്തര പ്രാപ്തിയുടെയും ഫലമായിട്ടാണ് എന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ള ജനങ്ങൾ എപ്പോഴും ഓർക്കണം എന്നാണ്. അപ്പോ ഈ ഭൗതിക ലോകത്തിനെ ചിലപ്പോ സമുദ്രത്തിനോടാണ് ഉപമിക്കുക. മനുഷ്യ ശരീരത്തിനെയോ ഈ സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഘനരൂപത്തിലുള്ള തോണിയോടാണ് ഉപമിക്കുക. വൈദിക സാഹിത്യങ്ങളെയും ആചാര്യന്മാരെയും സമർത്ഥരായ കടത്തുകാരോട് ഉപമിക്കാം. അപ്പോ എന്താണ് ഈ സമുദ്രം ഭവസാഗരം എന്നാ പറയാ അല്ലേ. ഈ ഭൗതികത ഈ ഭൗതിക ലോകത്തിനെ സമുദ്രത്തിനോട് ഉപമിച്ചാല് ഈ മനുഷ്യ ശരീരം എന്നുള്ള തോണി അതിപ്പോ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലെ. അപ്പോ വൈദിക സാഹിത്യങ്ങളെയും ആചാര്യന്മാര് ശാസ്ത്രങ്ങളെയും ഗുരുക്കന്മാരുടെയും ഒക്കെ സഹായം തേടിക്കൊണ്ട് നമുക്ക് ആ കടത്തുകാരുടെ സഹായത്താല് നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് സുഗമമായിട്ട് എത്തിച്ചേരാമല്ലേ.
മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോടും ഉപമിക്കുന്നു. അല്ലെ, നമുക്ക് എന്താണ്? ബുദ്ധിയുണ്ട്, കാഴ്ചശക്തിയുണ്ട്, കേൾവിയുണ്ട്, അല്ലെ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇതിനൊക്കെ സാധിക്കുന്ന തരത്തിലുള്ള സവിശേഷതകളോട് കൂടിയ ഒരു മനുഷ്യ ശരീരം നമുക്കിപ്പോ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് സുഗമമായിട്ട് എത്തിക്കൂടെ? അപ്പോ അതൊക്കെ അനുകൂലമായ കാറ്റിനോടാണ് ഉപമിക്കുന്നത്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ എന്താ പറയാ? ആത്മഹന്താവ് എന്നാണ്, അല്ലെങ്കിൽ ആത്മനാശകൻ എന്ന് കണക്കാക്കാം. ആത്മാവിനെ അവഗണിക്കുന്നവൻ അങ്ങേയറ്റം അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായിട്ട് ക്ലേശിക്കാൻ വിധിക്കപ്പെടും. അങ്ങനെ അതാണ് ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് നൽകുന്നത്. നമുക്കിപ്പോ എത്ര ഗുണങ്ങളാണ് അല്ലെ? നമുക്ക് കാണാം, കേൾക്കാം, സംസാരിക്കാം, എല്ലാം നമുക്ക് ചെയ്യാം. എല്ലാത്തിൻ്റെയും കഴിവ് നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ? ഒരു സത്യഘടന പറയട്ടെ, ഒരു അല്ലെങ്കിൽ വേണ്ട, ഒരു അവാർഡ് വിന്നിങ് ഫിലിമാണ് ഒരു ഷോർട്ട് ഫിലിം. ഇങ്ങനെ കാണുകയാണ് നമ്മൾ. കാണാൻ പോകുമ്പോൾ എഴുതി കാണിച്ചു, ഇങ്ങനെ ഫിലിം തുടങ്ങുകയാണ് എന്ന് എഴുതി കാണിച്ചു. അപ്പോഴ് നോക്കുമ്പോഴെന്താ, വെളുത്ത സ്ക്രീന് മാത്രമാണ് കാണുന്നതുള്ളൂ. അങ്ങനെ 4 മിനിറ്റ് കഴിഞ്ഞു, വെളുത്ത സ്ക്രീൻ തന്നെയുള്ളൂ, ഒന്നും കാണുന്നില്ല അതില്. വീണ്ടും ഒരു 4 മിനിറ്റ് കൂടെ കഴിയാണ്, അപ്പോഴും നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ 8 മിനിറ്റായി. അത് കഴിഞ്ഞ് 9ാമത്തെ മിനിറ്റില് ക്യാമറ മുകളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോഴ് നമ്മൾ എന്താ കാണുന്നേ? ഒരു ഹോസ്പിറ്റലാണ് അത്. ഹോസ്പിറ്റലില് അതെല്ലാം കാണിച്ചു. അത് കഴിഞ്ഞിട്ട് താഴേക്ക് ഫോക്കസ് ചെയ്യാണ്. അപ്പൊ താഴെ നമ്മൾ എന്താ കാണുന്നേ? ഒരു പേഷ്യന്റ് ആണ്, ഒരു 20 വയസ്സായ ഒരു ആൺകുട്ടിയാണ്, പാരലൈസ്ഡ് ഫോർ ലൈഫ് ടൈം ആണ്. അപ്പൊ കൈ കാലുകള് ഒന്നും അനക്കാൻ സാധിക്കില്ല, ദേഹം ഒട്ടും അനക്കാൻ സാധിക്കില്ല, മുഖം ഒന്നും അനക്കില്ല, കണ്ണ് മാത്രം തുറക്കാൻ സാധിക്കും, അത്രയേ ഉള്ളൂ ചലനശേഷി. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടി, നമ്മള് 8 മിനിറ്റ് നമ്മൾ ആ വൈറ്റ് സ്ക്രീന് കണ്ടപ്പോഴേക്കും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയി അല്ലേ? അത് നമുക്ക് 8 മണിക്കൂറായിട്ടാ തോന്നിയത്. അപ്പോ ഈ പയ്യന്റെ ഒരു സ്ഥിതി ആലോചിച്ച് നോക്കൂ. ഇനി ലൈഫ് ടൈമിൽ മുഴുവനും ഇത് മാത്രമേ ആ കുട്ടിക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരെ അല്ലേ? ഓരോ സെക്കൻഡിലും നമ്മൾ കോടി നമ്മൾ ഭഗവാന് നന്ദി പറയണം. ഇവിടെ എന്താ പറയണേ? ഈ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ബോധവാന്മാരാണ് ആത്മാവിൽ പ്രവർത്തിക്കുന്നവർ. അസുരന്മാരോ ഭൂതങ്ങൾ, അവരോ ഈ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുന്നവർ, അല്ലെങ്കിൽ അവയെക്കുറിച്ച് വിവരമില്ലാത്തവർ. അങ്ങനെയാണ് സുരന്മാരും അസുരന്മാരും. പന്നി, നായകൾ, ഒട്ടകങ്ങള്, കഴുതകള് മുതലായ ജീവികൾക്കും ഭൗതിക ആവശ്യങ്ങള് നമ്മളെപ്പോലെ തന്നെ പ്രധാനമാണ്. എന്നാൽ ഈ മൃഗങ്ങള് ഈ പല മോശം സാഹചര്യത്തിലാണ് അല്ലേ? ഈ ഭൗതിക ആവശ്യങ്ങളൊക്കെ അവരും നിർവഹിക്കുന്നുണ്ട്. പന്നികളൊക്കെ എന്ത് മലിനമായ സാഹചര്യത്തിലാണ് അല്ലേ? മനുഷ്യജന്മം മൃഗജന്മത്തെക്കാൾ പ്രാധാന്യമുള്ളതാണ്, മൂല്യമേറിയതാണ്. പ്രകൃതി നിയമത്താലെ സുഖകരമായിട്ട് ആണ് മനുഷ്യന് ജീവിതത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ലഭിക്കണത് അല്ലേ? അപ്പോ ഇവിടെ എന്താ കാണിച്ചിരിക്കണേ? മനുഷ്യ ശരീരം സമുദ്രത്തിനെ താരതമ്യം ചെയ്യുമ്പോഴേ, സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള തോണിയാണ് അല്ലെ മനുഷ്യന്റെ ശരീരം. ഈ ഭൗതിക പ്രപഞ്ചത്തിനെ ഒരു സമുദ്രമായിട്ട് കാണുകയാണെങ്കിൽ, ഭവസാഗരം, വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും അല്ലെങ്കിൽ വിശുദ്ധരായ അതിവിദഗ്ധരായ തോണിക്കാരാണ് അവര്. മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങളോ അനുകൂലമായ കാറ്റാണ്. അങ്ങനെയാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെ ഈ മനുഷ്യ ജന്മം കിട്ടിയ നമ്മള് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോ ഈ ഇതര മൃഗങ്ങളെയൊക്കെ അപേക്ഷിച്ച് മനുഷ്യന് എന്തുകൊണ്ടാണ് മെച്ചപ്പെട്ട ജീവിതം ലഭിച്ചത് എന്നാണെങ്കിലോ,
അപ്പോൾ ഒരു ഉന്നതനായ ഉദ്യോഗസ്ഥന് സാധാരണ ഗുമസ്തനേക്കാളും മെച്ചപ്പെട്ട സൗകര്യമൊക്കെ ഉണ്ടാവും അല്ലേ? അതുപോലെയാണ് ഈ വിശക്കുമ്പോൾ വയറ് നിറയ്ക്കുക എന്നുള്ള വ്യാപാരത്തിൽ മാത്രം ആണ് മൃഗങ്ങള് മുഴുകി കഴിയണത്. പക്ഷെ മനുഷ്യ ജന്മം സിദ്ധിച്ച ഒരാൾക്കോ ഉന്നതമായിട്ടുള്ള ചുമതലകൾ വഹിക്കാനുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നല്ല നല്ല സർക്കംസ്റ്റാൻസസ് ഒക്കെ കൊടുത്തിരിക്കണേ അല്ലേ? അവർക്ക് എല്ലാ ചുറ്റുപാടുകളൊക്കെ നല്ല കേമപ്പെട്ട ചുറ്റുപാടുകളാണ് മനുഷ്യന് കിട്ടുന്നത് മൃഗങ്ങളെ അപേക്ഷിച്ച്. അപ്പൊ ആത്മാവിനെ ഹനിക്കുന്ന ഈ ആധുനിക സംസ്കാരം ഉണ്ടല്ലോ, രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങളുടെ പുറകെ പോവുക, നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം ഉണ്ടാവുക, അങ്ങനെയൊക്കെ പരിഷ്കൃത മൃഗമായിട്ട് ആധുനിക മനുഷ്യൻ മാറുകയാണ് ചെയ്യണത് ഇപ്പൊ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ കുറിച്ചൊന്നും അയാൾ അംഗീകരിക്കില്ല അല്ലേ? പറയണവരെയൊക്കെ പുച്ഛാണ്. വയറിനു വേണ്ടി കഠിനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് തൊഴിലില്ലായ്മ പ്രശ്നത്താല് അത് നിരന്തരം അയാളെ ഭയപ്പെടുത്തും. അങ്ങനെ ഒരു അവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. ശരിക്കും ഈ വൈദിക കാലഘട്ടത്തിനെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ അന്നൊക്കെ എങ്ങനെയായിരുന്നു? ഒരു എന്താ പറയാ, 1 ഏക്കർ ഭൂമിയും അതുപോലെ ഒരു 1 or 2 പശുക്കളും ഉണ്ടെങ്കിൽ ഒരു 10 or 20 കുടുംബ അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാൻ അന്ന് സാധിക്കുമായിരുന്നു. കാരണം അവര് ഈ പശുവിനെ പാല് കിട്ടും അവർക്ക്. അതുപോലെ അതിന്റെ ചാണകമൊക്കെ ഉപയോഗിച്ച് അവർ കൃഷി ചെയ്ത് എല്ലാം ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ ഒന്നിനും പ്രയാസം ഉണ്ടായിരുന്നില്ല. ബാക്കി സമയം എവിടെയും പോകണ്ട, ഓടിച്ചാടണ്ട അല്ലേ? ഒരു ബിസി ആയ ലൈഫൊന്നുമല്ല, ഈസി ലൈഫായിരുന്നു അവരുടെ. അപ്പോഴവർക്ക് ധാരാളം സമയം ഈശ്വരോപാസനയ്ക്ക് വേണ്ടി നീക്കി വെക്കാനും സാധിച്ചിരുന്നു. അങ്ങനെ അവര് പരമലക്ഷ്യത്തിലേക്ക് അവർക്ക് എളുപ്പത്തിൽ കടക്കാൻ സാധിക്കുമായിരുന്നു. ഇന്നത്തെ ആളുകളല്ല, അങ്ങനെയല്ല അല്ലെ? അടുത്ത വീട്ടിലെ കുട്ടി ആദ്യമൊക്കെ കേരളത്തിന് പുറത്തു പോയി ജോലി ചെയ്യുക എന്നായി. ഇന്നിപ്പോ ഇന്ത്യക്ക് പുറത്തു പോയി പഠിക്കുക, പുറത്തു പോയി ജോലി ചെയ്യുക. ഈ വീട്ടിലെ കുട്ടി അങ്ങനെ ചെയ്തു, അപ്പൊ അടുത്ത വീട്ടിലെ ആളും അതേപോലെ തന്നെ ചെയ്യും അല്ലെ? അങ്ങനെ അങ്ങനെ ഓട്ടവും ചാട്ടവും മാത്രമാണ്. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനോ ഒന്നിനും സമയമില്ല. എത്ര പണം കിട്ടിയാലും മതിയാവില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഇപ്പോഴത്തെ രീതി അങ്ങനെയാണ്. പക്ഷെ വൈദിക കാലഘട്ടം എത്ര ശാന്തവും സമാധാനവുമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. അതുപോലെ തന്നെ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ ചിന്തിക്കാനും ഒക്കെ ഒരുപാട് സമയം അവർക്ക് ലഭിച്ചിരുന്നു. വേദഗ്രന്ഥങ്ങൾ, ആചാര്യന്മാർ, വിശുദ്ധരായ അധ്യാപകർ, വിദഗ്ധരായ തോണിക്കാരാണ് അവര്. മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങൾ അത് അനുകൂലമായ കാറ്റാണ്. നമ്മളിപ്പോ എന്താ പറയാ, അരിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കേണ്ടാത്ത ഒക്കെ വീട്ടുകളിൽ ജനിക്കുന്നുണ്ട് അല്ലേ നമ്മള്. അപ്പൊ നമ്മളിപ്പോ അങ്ങനെ ഇപ്പൊ നിത്യം അങ്ങനെ കൂലിപ്പണി ചെയ്ത അല്ലെങ്കിലും ജീവിക്കാനൊക്കെ മാർഗമുള്ളവരായിരിക്കും അല്ലേ? അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി കാറ്റായിട്ട് ഈ ഭവസാഗരത്തിനെ തരണം ചെയ്യാൻ, ഈ തോണിക്ക് സ്മൂത്തായിട്ട് നീങ്ങാനുള്ള സൗകര്യമായിട്ട് കണക്കാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഷഡ് ഗോസ്വാമിമാരെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യണ അതിനു വേണ്ടിയിട്ടല്ല മനുഷ്യ ജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. പറഞ്ഞു അല്ലേ? നമ്മള് ഉപദേശാമൃതത്തിൽ പഠിച്ചു അല്ലേ? ഒരുപാട് പ്രയാസ ചെയ്യണ്ട അല്ലെ? അത്യാഹാര പ്രയാസശ്ച പഠിച്ചു നമ്മള്. അപ്പൊ ഒരുപാട് ജോലി ചെയ്ത പിന്നെ ഭഗവാനെ കുറിച്ച് ആലോചിക്കാനൊന്നും സമയം ഉണ്ടാവില്ല അല്ലെ? ആരോഗ്യം ഉണ്ടാവില്ല. അപ്പൊ ജീവിതത്തിലെ അത്യുന്നതമായ പരിപൂർണത നേടുന്നതിനാണ് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത് എന്ന് എപ്പോഴും ഓർമ്മ വേണം. ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകനാകാത്ത പക്ഷം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മളെ നിർബന്ധിക്കും. ഭാരം നിറച്ച് വണ്ടി വലിക്കുന്ന കഴുതകളെയും കാളകളെയും പോലെ മാനവ സമൂഹം ഈ യുഗത്തിലെ കഠിനാധ്വാനം ചെയ്യാൻ നിർബന്ധിതരായേക്കാണ് അല്ലെ? ഏറ്റവും കൂടുതൽ ഓട്ടവും ചാട്ടമാണ് ഇപ്പോഴത്തെ യൂത്തിന് അല്ലെ? യുവാക്കൾക്ക്. മരണശേഷം അസുരന്മാരെ അയക്കുന്ന
ചില മേഖലകളാണ് ഈശോപനിഷത്തിലെ ഈ ശ്ലോകം വെളിവാക്കുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തരപ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതനായി തീരുകയും ചെയ്യുന്നു. ഭഗവത്ഗീത 6-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന ഒരാള് താനും ഈശ്വരനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അഥവാ മുഴുമിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിലും നഷ്ടമൊന്നും ഉണ്ടാവില്ല. അടുത്ത ജന്മം കിട്ടുമ്പോൾ ആ സംസ്കാര സമ്പന്നരായിട്ടുള്ള ബ്രാഹ്മണരുടെയോ ഒക്കെ ഗൃഹങ്ങളില് അവർക്ക് ജനിക്കാൻ സാധിക്കും. അപ്പോ അവർക്ക് ഭക്തിയില് തുടർച്ചയായിട്ട് ചെയ്ത് അവർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന്. അമാവാസിയിലെ രാത്രി പോലെയാണ് അല്ലെ, നമ്മുടെ മനസ്സ് ഇങ്ങനെ അന്ധകാരം തമസ്സിൽ മൂടിയിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ സൂര്യനെ പോലെ മായയാകുന്ന ഈ അന്ധകാരത്തിനെ ഒക്കെ മാറ്റണമെങ്കിൽ അല്ലെ ഭഗവാൻ വേണം. അപ്പൊ സ്നേഹപൂർവം നമ്മൾ ഭഗവാനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കണം. അപ്പൊ ആത്മീയ ജ്ഞാനം ഒപ്പം ഈ സ്പിരിച്വൽ ഇൻസ്പിറേഷനും ഉള്ളിലിങ്ങനെ നമ്മുടെ നിറയും. അഹം അജ്ഞാനജം തമ നാശയാമ്യ ആത്മഭാവസ്ഥ അല്ലെ, ജ്ഞാനദീപേന ഭാസ്വത എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അതുപോലെ നമ്മൾ എപ്പോഴും ഭഗവാനെ മനസ്സിൽ വെക്കണം, അല്ലെങ്കിൽ ഈ അജ്ഞാനാന്ധകാരം ആ തമസ് നമ്മളെ പിടികൂടും. എന്താ പറയണേ, അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങോട്ട് പോകും? ദൈവവുമായുള്ള തന്റെ ബന്ധം തിരിച്ചറിയാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും സ്വയം സാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്നില്ല. എന്നാൽ ഈ പ്രക്രിയ പൂർത്തിയാക്കാത്ത മനുഷ്യൻ ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടും. വീണ്ടും ഉത്തമ കുടുംബത്തില് ജനിക്കാനുള്ള അവസരം ഭഗവാൻ നൽകാണ്. ഒരു മനുഷ്യൻ തന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അസുരഗ്രഹങ്ങളിലേക്കുള്ള സംക്രമണം, ഭ്രമത്താൽ മൂടപ്പെട്ടതും ഭൗതിക ആസ്വാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമായ ലോകത്തിൽ ബദ്ധരാവാതിരിക്കാൻ ഒരു ശ്രമവും നടത്താത്തവര് അവരൊക്കെ അസുര ലോകങ്ങളിലാണ് ചെന്നു ചേരുക എന്നാണ്. ഈശ്വരനുമായിട്ടുള്ള ബന്ധം സാക്ഷാത്കരിക്കുന്നതില് പരാജയപ്പെട്ട ഒരു വ്യക്തിക്ക് തന്റെ പൂർവജന്മത്തിലെ ആത്മാർത്ഥ പരിശ്രമം നിമിത്തം അടുത്ത ജന്മത്തില് ഉത്തമമായിട്ടുള്ള അവസരം ലഭിക്കും. പതനം നേരിട്ട ഒരു വ്യക്തി പോലും മാന്യവും മഹനീയവുമായ കുടുംബത്തിൽ ജനിക്കാൻ യോഗ്യനാവുമ്പോൾ സാക്ഷാത്കാര ശ്രമം വിജയിച്ച ഒരാളുടെ അവസ്ഥയോ അല്ലെ സങ്കല്പിക്കാൻ പോലും കഴിയുന്നതല്ല. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മങ്ങളായിരിക്കും പിന്നെ കിട്ടുക. ഈ സൗകര്യങ്ങളോടെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തെ പൂർണ്ണമായി ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുന്നില്ലെങ്കിൽ അവനെ ആത്മാവിന്റെ ഘാതകനായി കണക്കാക്കണം. ആത്മാവിന്റെ കൊലയാളി നിരന്തരം കഷ്ടപ്പെടാനുള്ള അജ്ഞതയുടെ ഇരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ വിധിക്കപ്പെട്ടവനാണെന്ന് ഈശോപനിഷത്ത് വ്യക്തമായ വാക്കുകളിൽ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോ ഈ ജന്മത്തില് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമം തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാലും ഒരാൾക്ക് സമ്പന്നവും കുലീനവുമായിട്ടുള്ള കുടുംബത്തില് അടുത്ത ജനനം ഉറപ്പാക്കപ്പെടും. ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായിട്ട് ഭൗതിക സന്തുഷ്ടിയുമായിട്ട് അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും വൈദിക സാഹിത്യത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ അന്ധകാര നിബിഡമായ നരകലോകത്തില് എത്തിച്ചേരും. അത്തരത്തിലുള്ള ഭൗതിക അസുരന്മാര് ചിലപ്പോൾ മതത്തിന്റെ പരിവേഷം സ്വീകരിക്കാറുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഭൗതിക ഉത്കർഷം അത് തന്നെയാണ്. ഭഗവത്ഗീത അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കുന്നുണ്ട്. ഇതിനർത്ഥം വഞ്ചനയുടെയും സ്വന്തം ധനശേഷിയുടെയും സ്വാധീനത്തിൽ അജ്ഞരായ ജനങ്ങളുടെ വോട്ടുകളിൽ കൂടി അധികാര സ്ഥാനത്തെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർ മഹാന്മാരായി മുദ്ര കുത്തപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ആത്മസംഭാവിത എന്ന് പറഞ്ഞാല് ഭൗതിക അസുരന്മാരാണ്. അവര് പല പരിവേഷം ധരിക്കും. ഞാൻ വലിയ
കേമനാണ് എന്നൊക്കെ സ്വയം പറയുമല്ലേ. യഥാർത്ഥ ലക്ഷ്യം അവർക്ക് എന്താണ്? ഭഗവത് സാക്ഷാത്കാരം ഒന്നുമല്ല, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെയാണ് അവരുടെ ലക്ഷ്യം. അവരെ ആത്മസംഭാവിത എന്നാണ് ശകാരിക്കുന്നത് ഭഗവത്ഗീത. ഈശാവാസ്യ ജ്ഞാനത്തിന്റെ അഭാവത്തിലെ, ആത്മസാക്ഷാത്കാരത്തിന്റെയും അഭാവത്തിലെ, ഏറ്റവും അന്ധകാരപൂർണമായ പ്രഭാവത്തില്, ഏറ്റവും അന്ധകാരപൂർണമായ പ്രദേശങ്ങളില് എത്തിച്ചേരുക തന്നെയാണ് ചെയ്യുക. തൻ്റെ ജീവിതത്തെ പൂർണ്ണമായി ഇത് നമ്മൾ വായിച്ചതാ അല്ലെ. ആധുനിക ആത്മഘാതകൻ എന്നറിയുന്ന വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും മാത്രം. ആത്മസംഭാവിത. ഈ സൗകര്യങ്ങളോടെ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തെ, ഇത് നമ്മൾ കണ്ടതല്ലേ. പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ ക്രൂരമാണ് എന്നിരുന്നാലും ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ അദ്ദേഹം അപലപിക്കുകയും വയർ നിറയ്ക്കാൻ കഠിനാധ്വാനം ചെയ്യാനുള്ള വ്യഗ്രത കാണിക്കുകയും ചെയ്തിട്ടും തൊഴിലില്ലായ്മ അദ്ദേഹത്തെ എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നു. മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം. കഴുതകളെയും പന്നികളെയും നായ്ക്കളെയും പോലെ കഠിനാധ്വാനം ചെയ്യാതിരിക്കാനാണ് നമുക്ക് ഈ മനുഷ്യ ജീവിതം നൽകിയിട്ടുള്ളത്. മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാത്രമുള്ളതല്ല, മറിച്ച് പ്രകൃതി നിയമങ്ങൾ നമുക്ക് മേലേൽപ്പിക്കുന്ന എല്ലാ ഭൗതിക പ്രശ്നങ്ങളും, ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളത് കൂടിയാണ്. ഇന്നത്തെ കാലത്ത് ഇതൊന്നും പ്രായോഗികമല്ല അല്ലെ. ഇന്നിപ്പോ എന്താണ്, ആർക്കും ഒരു തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റും ഒന്നും ഇല്ല അല്ലെ. ന്യൂക്ലിയർ ഫാമിലിയില് പണ്ട് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ ഈ ഡിവോഴ്സിനെ കുറിച്ച്, അതല്ലെങ്കിൽ അബോർഷനെ കുറിച്ച് ഒക്കെ വേദങ്ങളിലുണ്ടോ? അതൊക്കെ ഇപ്പോഴത്തെ കാലത്താണ് അല്ലെ. ഒരു ലക്കും ഒരു കൺട്രോളും ഇല്ലാതെ. ഇപ്പോ ജഗന്നാഥ രഥയാത്രാ സങ്കല്പത്തിനെ കുറിച്ചിട്ട് പറയട്ടെ. അതെന്താണ്? ആത്മബോധത്തിൽ ജിജ്ഞാസ ഇല്ലാത്തവന്റെ ജീവിത ലക്ഷ്യം അപൂർണമാണ്. അപ്പൊ കൃഷ്ണൻ ഒരിക്കല് കുരുക്ഷേത്രത്തില് പോയി, ഗോപിമാരും അവിടെ ചെന്നു. അപ്പോഴ് വൃന്ദാവനത്തിൽ ഇരിക്കുമ്പോഴ് ഭഗവാൻ എങ്ങനെയാണ്? ഗോപാലകൃഷ്ണനാണ് അല്ലെ. കാലിമേക്കണ വടിയൊക്കെ കയ്യിൽ വെച്ചിട്ട്. ഇവിടെ എപ്പോഴും കാണുന്നത് എങ്ങനെയാണ്? രാജകുമാരനാണ്, രഥത്തിലാണ് അല്ലെ. എല്ലാ ശൃംഗാര അലങ്കാരത്തോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സേനകളുണ്ട് ഒപ്പം. അപ്പോ മഹാപ്രഭു ഉണ്ട്. മഹാപ്രഭു രാധാറാണിയുടെ ഭാവത്തിലാണ് അല്ലെ. അപ്പൊ രഥത്തിലാണ് കൃഷ്ണൻ ഇരിക്കുന്നത്. അപ്പോ മഹാപ്രഭു രഥം വലിച്ചു നേരെ ഗുണിച്ച ക്ഷേത്രത്തിലേക്കാണ്. അപ്പോ കൃഷ്ണനും ജഗന്നാഥനും വ്യത്യാസമില്ല, ഒന്നാണ്. അപ്പൊ ഗോപികള് ഗുണ്ടിച്ച ക്ഷേത്രം എന്ന് പറഞ്ഞാല് വൃന്ദാവനം തന്നെയാണ്. അതാണ് അന്നു മുതലാണ് രഥയാത്ര സങ്കല്പം ഉണ്ടായത്. ആണ് ആത്മബോധത്തിൽ ജിജ്ഞാസ ഇല്ലാത്തവന്റെ ജീവിത ലക്ഷ്യം പൂർണ്ണമാണ്. ചോദ്യങ്ങളുണ്ടോ ഇതിൽ നോക്കട്ടെ. ചോദ്യങ്ങൾ. ആത്മഹന്ത, ആത്മാന്നല്ല കേട്ടോ, ആത്മഹന്ത എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ആത്മഹ എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? ആത്മഹന്താവ്. ഈ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ, ഭവസാഗരം തരണം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പൊ നമുക്കുണ്ട്. തോണി പോലെയുള്ള മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്. ഗുരു, ശാസ്ത്രം എല്ലാം ഉണ്ട് സഹായിക്കാൻ. അതുപോലെ ശരീരത്തിന്റെ സവിശേഷതകള് ഒക്കെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള കാറ്റായിട്ട് ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും അവയൊന്നും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത ആളാണ് ആത്മഹന്താവ്. ആത്മഹ എന്നുള്ള പദം, ആത്മനാശകനാണ് അയാള്. ഇതാണ് ഇവിടെ. സുര, അസുര അതൊക്കെ നമുക്കറിയാം അല്ലെ. വാക്കുകൾ നിർവചിക്കാൻ അറിയാം. ഈ ചുമതലാബോധം, മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ ചുമതലാബോധത്തോടു കൂടിയുള്ളതാണ്.
അപ്പോ ഇങ്ങനെ ചുമതലാബോധം അനുസരിച്ച് പ്രവർത്തിക്കുന്നവര് സുരന്മാരാണ് അല്ലെ. സദാസമയവും പരമപുരുഷനായിട്ടുള്ള വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുക, അങ്ങനെയുള്ളവര് സുരന്മാരാണ്. അസുരന്മാരോ നേരെ മറിച്ച് ചുമതലകളൊക്കെ അവഗണിക്കുക, അറിയാം എന്നാലും അവഗണിക്കുക. അല്ലാതെ വേറൊരു കൂട്ടരുണ്ട്, ഒന്നും അറിയില്ല, ചുമതലകളെ കുറിച്ച് അജ്ഞരാവുക, അങ്ങനെയുള്ളവര് അസുര എന്ന് പറയാം. അങ്ങനെ സുര, അസുര, ആത്മഹന്ത, ഇതൊക്കെ നിർവചനങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതോടുകൂടി സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ